നമസ്കാരം. ഇന്നത്തെ വീഡിയോ കോവൽ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ളതാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട കാര്യം, കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നല്ല സൂര്യപ്രകാശം ലഭിച്ചിരിക്കണം. ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സൂര്യപ്രകാശം യഥേഷ്ടം ലഭിക്കുന്ന സ്ഥലം വേണം തിരഞ്ഞെടുക്കാൻ. തിരഞ്ഞെടുക്കുന്ന സ്ഥലത്തുള്ള മുഴുവൻ പുല്ലും കാടും വെട്ടിത്തെളിച്ചതിന് ശേഷം നല്ലപോലെ കിളച്ച് കുമ്മായം വിതറണം. ഇങ്ങനെ കുമ്മായം വിതറി ഏകദേശം 15 ദിവസത്തോളം ഇട്ട് വെക്കണം. എന്നാൽ മണ്ണിൻ്റെ പുളിപ്പിരസം മാറിക്കിട്ടും. കുമ്മായം വിതറിയ ഭാഗത്ത് എവിടെയാണ് നമ്മൾ കോവൽവള്ളി നടാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗത്ത് ചെറിയ തടം വെട്ടി അതിനകത്ത് നമുക്ക് ആട്ടുംകാട്ടമോ ചാണകമോ മറ്റ് ജൈവവളമോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ആട്ടുംകാട്ടമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ചെറിയ തടം വെട്ടി അതിനകത്ത് ആട്ടുംകാട്ടം ഇടാൻ വേണ്ടി പോവുകയാണ്. ഞാനിവിടെ ഒരു തടത്തിൽ ഏകദേശം 3 കിലോളം ആട്ടുംകാട്ടമാണ് ഇടുന്നത്. ഇതൊരു സ്റ്റീൽ പാത്രമാണ്. ഈ പാത്രത്തിൽ 1 കിലോളം തൂക്കം കൊള്ളും. അതുകൊണ്ട് 3 പാത്രം ആട്ടുംകാട്ടമാണ് ഒരു തടത്തിൽ ഇട്ട് വെക്കുന്നത്. 2 തട കോവലാണ് നമ്മൾ നടുന്നത്. അതുകൊണ്ട് 2 തടത്തിൽ കൂടിയിട്ട് മൊത്തത്തിൽ 6 കിലോളം ആട്ടും കാട്ടമാണ് ഉപയോഗിക്കുന്നത്. ഒരു തടത്തിൽ 2 കോവലിൻ്റെ തണ്ട് നമ്മൾ നടും. അങ്ങനെയാണെങ്കിൽ 2 തടത്തിൽ കൂടി 4 കോവലിൻ്റെ തണ്ട് നടും. അതിലൊന്ന് എനിക്കും ഒന്ന് എൻ്റെ ക്യാമറാമാനുമാണ്. അപ്പോൾ ക്യാമറാമാൻ കൂടെ തന്നെയുണ്ട്. ഇങ്ങനെ ആട്ടുംകാട്ടം വിട്ട് ഏകദേശം 10 ദിവസം കഴിഞ്ഞ് വേണം നമ്മൾ കോവൽ തണ്ട് നടാൻ വേണ്ടിയിട്ട്. കോവൽ നടാൻ ഉദ്ദേശിക്കുന്ന ഈ സമയം മഴക്കാലമാണ്. അതുകൊണ്ട് മഴയില്ലാത്ത സമയത്ത് നോക്കിയിട്ട് വേണം നമ്മൾ കോവൽ തണ്ട് നടാൻ വേണ്ടിയിട്ട്. തടമൊക്കെ എടുത്ത് റെഡിയാക്കി വളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം 10 ദിവസം ആകുന്നുണ്ട്. സൈഡിൽ പച്ചമുളക് നടാൻ വെച്ചിട്ടുള്ള സ്ഥലം കൂടി നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കോവലിൻ്റെ തണ്ട് റെഡിയാക്കിയതിന് ശേഷം ആട്ടുംകാട്ടം ഇട്ട ഭാഗം മണ്ണുമായി ഒന്ന് മിക്സ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ചെറിയ തോതിലൊന്ന് ഇളക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചെറിയ തൂമ്പയോ അല്ല കൈക്കോട്ട് മമ്പട്ടി മുതലായവ എടുത്ത് ഇതുപോലെ ചെറിയ ഇളക്കി കൊടുക്കുക. ഇത് വേരോട്ടം കൂടുന്നതിനും മണ്ണും ആട്ടുംകാട്ടവും മിക്സ് ആകുന്നതിനും നല്ലതാണ്. ഏത് വളം വേണം ഉപയോഗിക്കാം. ആട്ടുംകാട്ടം ഉപയോഗിക്കാം, കാലിവളം ഉപയോഗിക്കാം, മണ്ണിലെ കമ്പോസ്റ്റ് ആണെങ്കിൽ അത് ഉപയോഗിക്കാം. ഏതാണ് നമുക്ക് യഥേഷ്ടം കിട്ടുന്നത്, ചിലവ് കുറഞ്ഞ രീതിയിൽ കിട്ടുന്നത്, അത് നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ആട്ടുംകാട്ടം. അങ്ങനെ മണ്ണ് ഇളക്കി കഴിഞ്ഞു. ഇത് VFPCKയുടെ സൂക്ഷ്മമൂലകങ്ങളുടെ ഒരു പാക്കറ്റാണ്. ഒരു തടത്തിൽ 100 ഗ്രാം വെച്ചിട്ടാണ് ഇത് ഇടേണ്ടത്. ഇത് ഇടുകയാണെങ്കിൽ നമുക്ക് മണ്ണിനകത്ത് ഇല്ലാത്ത കുറേ സൂക്ഷ്മമൂലകങ്ങൾ ഇതിനകത്തുണ്ട്. ഇനി പാക്കറ്റ് പൊട്ടിച്ച് ഇത് പുറത്തെടുക്കാം. വെളുത്ത ഒരു തരം പൊടിയാണ്. 100 ഗ്രാമാണ് നമ്മൾ ഒരു തടത്തിൽ ഇടുന്നത്. ഇനി ചെയ്യുന്നത് മണ്ണും സൂക്ഷ്മമൂലകങ്ങളും മിശ്രിതവും ആട്ടുംകാട്ടം എല്ലാം കൂടി മിക്സാക്കിയിട്ട് നമ്മൾ ചെറിയ തടം രൂപപ്പെടുത്തുകയാണ്. കോവൽ തണ്ട് നടുന്നതിന് വേണ്ടി ചെറിയ തടം മണ്ണ് മുകളിലോട്ട് കൂട്ടി, മഴക്കാലം അതിനാൽ വെള്ളം നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം നിൽക്കില്ല. അതുകൊണ്ട് ചീഞ്ഞു പോകാതെ നമുക്ക് പെട്ടെന്ന് ഇത് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ചെയ്യുന്നത് കോവൽ തണ്ട് നടുന്നത് എങ്ങനെയാണെന്നാണ്. നമ്മൾ ഉണ്ടാക്കിയ തടത്തിനകത്ത് ചെറിയ കുഴി ഉണ്ടാക്കി അതിനകത്ത് കോവൽ തണ്ടിൻ്റെ 3 മുട്ടിൽ 2 മുട്ട് മണ്ണിനകത്ത് മൂളത്തക്ക രീതിയിൽ ചരിച്ച് വേണം കോവൽ തണ്ട് നടാൻ. ഒരു തടത്തിനകത്ത് 2 തണ്ടാണ് നമ്മൾ നടുന്നത്. അത് അല്പം ചരിച്ച് വേണം നടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം മണ്ണൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് ചെറിയ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞ് ഒന്ന് ചെറിയ തോതിൽ കൈ കൊണ്ട് ഒന്ന് അമർത്തി വെക്കുന്നത് വളരെ നല്ലതാണ്. മണ്ണിൻ്റെ
ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ മഴകളൊക്കെ മഴ വരുന്ന സമയത്ത് ഇങ്ങനെ അമർക്കുകയാണെങ്കിൽ മണ്ണിളകി പോവില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തണ്ട് ചരിച്ച് വെക്കണം. ഒരു തടം നട്ട് കഴിഞ്ഞു. ഇനി നടാനുള്ളത് മറ്റൊരു തടമാണ്. ഈ തടം നടുന്നത് ക്യാമറാമാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തണ്ട് ചരിച്ച് വെച്ചിട്ടുണ്ട്, മണ്ണൊക്കെ കൂട്ടി റെഡിയാക്കുന്നുണ്ട്. കുഴപ്പമില്ല, തടം ഒരുവിധം ലെവലുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എന്തോ ഒരു പന്തികേട് തോന്നിയിട്ടുണ്ട്. തൂമ്പൊക്കെ എടുത്ത് മണ്ണൊക്കെ കൂട്ടുന്നുണ്ട്. കുഴപ്പമില്ല. കോവൽത്തണ്ടിൻ്റെ ചുവട്ടിൽ മണ്ണ് കുറച്ച് കുറവായതിനാൽ തൂമ്പ എടുത്ത് മണ്ണ് ഇട്ട് ലെവൽ ചെയ്യാണ്. നട്ട് കഴിഞ്ഞ് ഇനി തോല് വെക്കലാണ്. സീമക്കൊന്നയാണ് തോലായി ഉപയോഗിക്കുന്നത്. പറമ്പിൽ ഇഷ്ടംപോലെ സീമക്കൊന്നയുണ്ട്. സീമക്കൊന്നയ്ക്ക് ഔഷധ ഗുണം കൂടുതലാണ്. ഈ വീഡിയോയിൽ പറയാത്തൊരു കാര്യമുണ്ട്. 4 തണ്ടിൽ 2 തണ്ട് നമ്മൾ നട്ടിരിക്കുന്നത് ലായനിയിൽ മുക്കിയിട്ടാണ്. ആ ലായനി നമ്മൾ ഏതാണെന്നില്ല അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുന്നതായിരിക്കും. വീഡിയോയിലേക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനം എൻ്റെ വിജയം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.